അപ്പോൾ നമ്മൾ ഇതൊരു ലീഡായിട്ട് എടുക്കുകയാണ്. ഇത് രണ്ടും കണ്ടിന്യൂറ്റി ഉണ്ട്. ഇത് വൈൻഡിങ് കറക്റ്റാണ്, ഇത് വൈൻഡിങ് കറക്റ്റാണ്. ഇനി ഇതല്ലെങ്കിൽ ഈ ഒരു ലീഡ് എടുത്തിട്ടാണ് നമ്മൾ ഈ ചെയ്യേണ്ടത്. ഏതാണോ ചെയ്യേണ്ടത് അതാണ്. അപ്പോൾ ഇതാണ് കിട്ടുക. ഇത് നമ്മൾ ടെർമിനലായിട്ട് എടുത്തു. ഇനി നമ്മളൊരു ബ്ലേഡ് എടുത്തിട്ട് ഇവിടുന്ന് ഏകദേശം 1, 2, 3 ഈ പകുതി വരെ ഇല്ല ഇവിടുത്തെ വരെ കണ്ടിന്യൂറ്റി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഒരു മൾട്ടിമീറ്ററിൻ്റെ പ്രോബിൻ്റെ പേര് ഒരു ബ്ലേഡ് കൂട്ടിപ്പിടിക്കുക. ഇവിടെ ഈ ടെർമിനൽ ഇതും വെക്കുക, മൾട്ടിമീറ്റർ കണ്ടിന്യൂറ്റിയിൽ വെക്കുക. അതിന് ഇതിങ്ങനെ വെച്ചിട്ട് വളരെ ശ്രദ്ധിച്ചിട്ട് ഒരു സ്ഥലത്തെ ഇൻസുലേഷൻ ചെറുങ്ങനെ റിമൂവ് ചെയ്യുക. അപ്പോൾ റീഡിംഗ് ഉണ്ട്. റീഡിംഗ് ഉണ്ടോ? ഒരു മിനിറ്റ്. അപ്പോൾ അവിടെ റീഡിംഗ് കിട്ടുന്നുണ്ട്. ഇപ്പോൾ റീഡിംഗ് ഉണ്ട്. അപ്പോൾ ഈ കോയിൽ മുതൽ ഇവിടം വരെ കറക്റ്റാണ്. ഈ കണക്ഷൻ മുതൽ ഈ കോയിൽ എല്ലാം കറക്റ്റാണ്. അതുകൊണ്ടാണ് ഇവിടുത്തെ വരെ ഇപ്പം കണ്ടിന്യൂറ്റി കിട്ടുന്നത് കേട്ടോ. കണ്ടിന്യൂറ്റി ഉണ്ട്. ഇനി നമ്മൾ ഇവിടുത്തെ വരെ തകരാറുണ്ടോ എന്ന് നോക്കിയിരുന്നു. അപ്പം നോക്കാം അങ്ങനെയാണ്. ബ്ലേഡ് ആദ്യം ഒരു ടെർമിനൽ ഇതിന് പിടിക്കുക. ഈ ബ്ലേഡ് ഇതിങ്ങനെ കൂട്ടി പിടിക്കുക. വളരെ ശ്രദ്ധിച്ച് വേണം. അധികം ഇൻസുലേഷൻ കളയാൻ വേണ്ടി പാടില്ല, കുറച്ചേ കളയാൻ വേണ്ടി പാടുള്ളൂ. ഇവിടെ നോക്കാം. അപ്പോൾ ഇവിടെ ഉണ്ട്. മീറ്റർ കാണിക്കുന്നുണ്ടോ? മീറ്റർ ഉണ്ടല്ലോ. മീറ്റർ ഉണ്ട്. അപ്പം ഈ കോയിൽ ഇവിടുത്തെ വരെ റെഡിയാണ്. അപ്പോൾ ഈ കോയിൽ മോശമാണ്, ഈ കോയിൽ മോശമാണ്. അപ്പം നമ്മൾ എന്താ ചെയ്യുന്നത്? ഇവിടെ വരെ ഉണ്ട് അല്ലേ? ഇവിടെ നമ്മൾ ഒരു ലീഡാക്കി മാറ്റിയെന്ന് ഇപ്പോൾ മനസ്സിലല്ലേ? ഇവിടെ ഒരു ലീഡാക്കി മാറ്റുക. അതെങ്ങനെയാണെന്ന് നോക്കാം. ഇത് വരെ കറക്റ്റാണ്. ഈ വൈൻഡിങ് ഇവിടെ മുതൽ 1, 2, 3, 4, 5, 6, 7, 8 കോയിൽ കറക്റ്റാണ്. അപ്പം നമുക്ക് നോക്കാം. അതൊരു ലീഡാക്കി മാറ്റുന്നത് എങ്ങനെയാണെന്ന് കാണിച്ചു തരാം. ഒരു മിനിറ്റ്. അപ്പോൾ നമ്മളിത് ഈ കോയിൽ നമ്മൾ ഒരു ടെർമിനലാക്കി മാറ്റിയത്. ഇത് അലുമിനിയം വൈൻഡിങ് ആയതുകൊണ്ട് ഈ ടെർമിനലാക്കുന്നത് കണ്ടോ, സോൾഡർ ചെയ്യാൻ വേണ്ടി പറ്റില്ല. അലുമിനിയം സോൾഡർ ചെയ്യുക. അത് നമ്മൾ സോൾഡറിങ് എങ്ങനെയാണെന്നില്ല ക്ലാസ് എടുക്കുമ്പം പറയാം അലുമിനിയം സോൾഡർ ചെയ്യാൻ എന്താ ചെയ്യേണ്ടതെന്ന്. ഇപ്പോൾ നമ്മൾ തൽക്കാലം വേറെ രീതി ചെയ്യുന്നു. അപ്പോൾ നമ്മൾ ഈ കോയിൽ ഇതിൻ്റെ ഇൻസുലേഷൻ കളയുന്നു. നമ്മൾ ഈ കോയിലിൻ്റെ ഇൻസുലേഷൻ കളയുന്നു. ഇത് അലുമിനിയം വൈൻഡിങ് അതുകൊണ്ട് ഇത് സോൾഡർ ചെയ്യൽ ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഇതിൻ്റെ സോൾഡറിങ് നമ്മൾ കുറച്ച് കളഞ്ഞു. എൻ്റെ ഇൻസുലേഷൻ റിമൂവ് ചെയ്തു. കുറച്ചും കൂടി ചെയ്യണം, കാരണം അത് ടച്ച് ആവണം, അല്ലെങ്കിൽ പിന്നെ ബുദ്ധിമുട്ടാവും. അതുകൊണ്ടാണ്. അതിനുശേഷം ഒരു ബെയർ കോപ്പർ കണ്ടക്ടർ എടുക്കുക. ഇത് ബെയർ കോപ്പർ കണ്ടക്ടർ പറയും. നമ്മൾ സാധാരണ കോപ്പറിൻ്റെ ഒരു കമ്പി കഷ്ണം എടുക്കുക. അതിനുശേഷം ഇതുവഴി ഇങ്ങനെ ഇട്ടിട്ട് ഇങ്ങനെ മടക്കിയെടുക്കുക. ഇതുമാതിരി മടക്കിയെടുക്കുക. ഉണ്ടോ? ഇതുമാതിരി മടക്കിയെടുക്കുക. അപ്പോൾ ഈ ഇൻസുലേഷൻ കളഞ്ഞ സ്ഥലത്ത് ടച്ച് ആവാത്ത വിധത്തിൽ ഇതിങ്ങനെ ട്വിസ്റ്റ് ചെയ്യുക. അപ്പോൾ ഇത് അടിവശത്ത് ഈ കോറിന് മുട്ടാൻ വേണ്ടി പാടില്ല. ആ രീതിയിലാണ് ഇത് ചെയ്തത്. ഈ ടെലിഫോണിൻ്റെ വയറിൻ്റെ ഉള്ളിൽ അങ്ങനെ ചെറിയൊരു കമ്പിയാണ് നല്ലത്. അതിനുശേഷം അത് ശരിക്കും ടൈറ്റ് ചെയ്യുക. ഇപ്പോൾ ഇത് ലൂസ് കണക്ഷൻ ഇല്ലാത്ത രീതിയിൽ ടൈറ്റായി. നമ്മൾ ടെസ്റ്റ് ചെയ്യാൻ വേണ്ടി പോയിരുന്നു.
അപ്പോൾ നമ്മൾ മൾട്ടിമീറ്റർ എടുത്തു, ഒരു ലീഡ് ഇതാണ്, ഒരു ലീഡ് ഇതാണ്. ഉണ്ടോ റീഡിങ് നോക്ക്. ഇപ്പം മൾട്ടിമീറ്റർ റീഡിങ് ഉണ്ടോ. ഇപ്പോൾ കണ്ടിന്യൂറ്റി കാണിക്കാൻ തുടങ്ങി. ഈ രണ്ട് ലീഡ് നമുക്ക് നോക്കാം. നമ്മൾ നേരത്തെ നോക്കിയാണ്, പക്ഷേ എങ്കിലും ഇതും അലുമിനിയാണ്, വളരെ ശ്രദ്ധിക്കണം. അപ്പോൾ ഇതും നോക്കാം. അപ്പോൾ നമ്മൾ ഈ വൈൻഡിങ് നോക്കിയിരുന്നു. ഇതുണ്ടോ, ഇതുണ്ട് മീറ്റർ നോക്ക് ഉണ്ടോ, മീറ്ററിൽ ഇതുണ്ട്. അപ്പോൾ ഈ വൈൻഡിങ് റെഡിയായി. ഇത് മുമ്പേ റെഡി തന്നെയാണ്. ഇത് ഇപ്പം നമ്മൾ ശരിയാക്കിയാണ് ഉണ്ടോ, ഇതും ഉണ്ട്. അപ്പോൾ ഇതിൻ്റെ റീഡിങ് നോക്കാം നമുക്ക് ഏകദേശം എത്രയാണ്. ഇത് 338 കാണിക്കുന്നുണ്ട്. ഇതോ, ഇത് 300 ഇത് 192 കാണിക്കുന്നുണ്ട്. റീഡിങ് മാറി മീറ്റർ കറക്റ്റല്ല എന്നാലും 173. ഇത് കാണിക്കുന്നത് ഇൻസുലേഷൻ ടച്ച് ആവുന്നതുകൊണ്ടാണ് കാണാത്തത്. ഇത് 300 സംതിങ് ഉണ്ട്. ഓക്കെ, ഇത് കറക്റ്റായിപ്പോൾ എല്ലാം മറ്റു. അപ്പോൾ ഇതിപ്പോൾ ശരിയായി, മനസ്സിലായില്ലേ. ഇനി നമ്മൾ കണക്ഷൻ എങ്ങനെ കൊടുക്കുന്ന പറയാൻ പോകുന്നത്. അപ്പോൾ നമ്മളിപ്പോൾ എത്ര വൈൻഡിങ് ഒഴിവാക്കി? ഇത് ഒഴിവാണ്, 1 2 3 4 വൈൻഡിങ് ഷോർട്ടാക്കി നമ്മൾ. അപ്പോൾ ഇപ്പോൾ ഈ ഫാൻ ഓടിക്കാൻ വേണ്ടി പോകുന്നത് ഈ രീതിയിലാണ് ചെയ്യേണ്ടത്. അപ്പം ഈ ഒരു ലീഡും ഈ ഒരു ലീഡും കണ്ടിന്യൂറ്റി ഓക്കെ കേട്ടോ. 174 കാണിക്കുന്നുണ്ട്. ഓക്കെ, അപ്പം ഇതൊരു ലീഡ്, ഇതൊരു ലീഡ്, ഇത് വേറെ ലീഡ്. ഇതൊന്നും നമുക്ക് ആവശ്യമില്ല. അപ്പോൾ നമ്മൾ ഇത് നോക്കാം, കണക്ഷൻ നോക്കാം. അപ്പോൾ ഇത് മനസ്സിലായില്ലേ. ഇനി ഞാനിത് ഇതേ സാധനം മൾട്ടിമീറ്ററിന് പകരം ടെസ്റ്റ് ലാമ്പ് കൊണ്ട് എങ്ങനെ ചെയ്യാമെന്ന് പറയാൻ വേണ്ടി പോകുന്നു. ശ്രദ്ധിച്ച് ചെയ്യേണ്ടതാണ്. ടെസ്റ്റ് ലാമ്പാണ് അടുത്ത് ഉപയോഗിക്കാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ ടെസ്റ്റ് ലാമ്പ് കൊണ്ട് ചെയ്യാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ നമ്മൾ ടെസ്റ്റ് ലാമ്പ് ആദ്യം ടെസ്റ്റ് ചെയ്യുക. അപ്പോൾ ടെസ്റ്റ് ലാമ്പ് കറക്റ്റാണ്. ഇനി ടെസ്റ്റ് ലാമ്പാണ് നമ്മൾ ഉപയോഗിക്കുന്നതെങ്കിൽ നമ്മൾ ഈ ഒരു ലീഡിൽ വെക്കുക. അതിനുശേഷം ഇതിപ്പോൾ വർക്ക് ചെയ്യുന്നുണ്ടോ. അതേമാതിരി ഈ ലീഡ് നോക്കുന്നുണ്ടെങ്കിൽ ഉണ്ടോ. അപ്പോൾ ഇതുമുണ്ട്. അപ്പോൾ ഇനി നമ്മൾ ലീഡ് ടെസ്റ്റ് ചെയ്യണമെങ്കിൽ ഇതിങ്ങനെ വെച്ചിട്ട് ഈ സ്ഥലത്ത് ഇങ്ങനെ ടച്ച് ചെയ്ത് പോയാൽ മനസ്സിലാവും. ഉണ്ടെങ്കിൽ ഇവിടെ കാണിക്കും, മനസ്സിലായോ. അങ്ങനെ ടെസ്റ്റ് ലാമ്പ് കൊണ്ട് നമ്മൾ ഇത് ടെസ്റ്റ് ചെയ്ത് നോക്കൽ. അപ്പോൾ ടെസ്റ്റ് ലാമ്പ് ഇതുമാതിരി വെച്ചിട്ടാണ് ടെസ്റ്റ് ചെയ്യുക. മൾട്ടിമീറ്റർ കൊണ്ട് ടെസ്റ്റ് ചെയ്യുക. ഓക്കെ, അപ്പോൾ നമ്മൾ ഇനി ടെർമിനലൊന്ന് റെഡിയാക്കുമ്പോൾ ഈ വയർ, ഇതിൻ്റെ അധികം വരുന്ന വയർ കട്ട് ചെയ്ത് കളയണം. ഈ അധികം വരുന്ന വയർ കട്ട് ചെയ്യണം. അപ്പോൾ ഇത് നമ്മൾ കട്ട് ചെയ്ത് മാറ്റി. പിന്നീട് ഒരു ചെറിയ ടെർമിനലില്ല, ഇതിൽ നമ്മൾ കണക്ഷൻ കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇത് ഹൈറ്റ് വെക്കണ്ട, കുറച്ച് ചെരിക്കുക. ഇതേ രീതി ചെയ്യുക. ഇതേമാതിരി ചെയ്യുക. ഇനി നമ്മൾ ഈ കണക്ഷൻ, ഈ ഒരു വയറും ഈ ഔട്ടറിൻ്റെ ഒരു വയറും ഇന്നറിൻ്റെ ഒരു വയറും ഇങ്ങനെ കണക്ഷൻ കൊടുക്കണം, വേണ്ടേ. അതിന് വേണ്ടിയിട്ട് നമ്മൾ ഷോർട്ടാക്കിയത് ഈ പച്ച വയർ, 2 പച്ചയാണ്. അപ്പോൾ ഒരു പച്ച വയർ, ഈ ലൈനും ഇത് സോൾഡർ ചെയ്യാൻ പറ്റില്ല, അലുമിനിയം, അതുകൊണ്ടാണ് ഇത് ഇവിടെ
ട്വിസ്റ്റ് ചെയ്യുക. കൂട്ടത്തിൽ തന്നെ ഇതിൻ്റെ ഒരറ്റവും ഇവിടെ രണ്ടും കൂടി പിരിക്കുക. ഇതും കൂടി ട്വിസ്റ്റ് ചെയ്ത് കൂട്ടത്തിൽ ഇതും ട്വിസ്റ്റ് ചെയ്യുക. മനസ്സിലായില്ലേ? അപ്പോൾ ഇൻസുലേഷൻ റിമൂവ് ചെയ്യട്ടെ. ഇതിൻ്റെ ഇൻസുലേഷൻ കളഞ്ഞു. അപ്പോൾ നമ്മൾ എങ്ങനെയാണെന്ന് പോയ കോയിൽ ഐഡൻറ്റിഫൈ ചെയ്യുന്നത് മനസ്സിലായില്ലേ? പോയ കോയിൽ കണ്ടുപിടിക്കുന്നത് എങ്ങനെയാണെന്ന് ചോദിച്ചാൽ, ഇപ്പോൾ ഇതിൽ ഏത് കോയിലാണ് പോയത് കണ്ടുപിടിക്കുന്നത്, ഒരു ലീഡ് ക്ലിയർ ചെയ്യുക, അതിനുശേഷം ഒരു മൾട്ടിമീറ്ററിൻ്റെ ലീഡ് ഇവിടെ പിടിക്കുക, അതിനുശേഷം കുറച്ച് കോയിൽ ഇവിടെ ഇൻസുലേഷൻ കുറച്ച് ബ്ലേഡ് കൊണ്ട് വളരെ കുറച്ച് ഇൻസുലേഷൻ റിമൂവ് ചെയ്തിട്ട് അവിടെ ഈ ബ്ലേഡ് ചെറുങ്ങനെ ഇങ്ങനെ പിടിച്ചിട്ട് ഈ ടെർമിനലും പിടിച്ചിട്ട് മുട്ടിക്കുമ്പോൾ നമുക്കിവിടെ കണ്ടിന്യൂറ്റി കിട്ടണം. അപ്പോൾ എടുത്തവരെ കറക്റ്റാണ്. എവിടെയാണോ കിട്ടാത്തത്, ഇപ്പോൾ ഇതാ താറാണെങ്കിൽ ഇവിടെയും കിട്ടുന്നുണ്ട്, ഇതിൽ കിട്ടുന്നില്ലെങ്കിൽ സോൾഡറിങ് ഇവിടെ സോൾഡർ ചെയ്യുക, ഇവിടെയും സോൾഡർ ചെയ്യുക, ഇങ്ങനെ ഷോർട്ടാക്കുക. അങ്ങനെയാണ് നമ്മൾ സാറിന് ചെയ്യുന്നത്. മനസ്സിലായില്ലേ? ഷോർട്ട് ചെയ്യുന്ന കാര്യമാണ്, അങ്ങനെയാണ് ഷോർട്ട് ചെയ്യേണ്ടത്. ഇവിടെ നമ്മളിങ്ങനെ ടെസ്റ്റ് ചെയ്ത് പോകുമ്പോൾ ബ്ലേഡ് കൊണ്ട് നമുക്ക് സംശയമെടുക്കുക, മാത്രം ഇൻസുലേഷൻ റിമൂവ് ചെയ്തിട്ട് കണ്ടിന്യൂറ്റി എവിടുത്തെ വരെ കിട്ടുന്നുണ്ട് നോക്കുക. വട്ടത്തിൽ എവിടെ വരെ കണ്ടിന്യൂറ്റി നോക്കുക. ഒരു ലൈനിൽ പിടിച്ചിട്ട് ഒരു ബ്ലേഡ് ഉപയോഗിച്ച് കുറേശ്ശെ ഇൻസുലേഷൻ കളഞ്ഞ് വരിക. അടുത്ത് കളയണ്ട, ആദ്യം ഫസ്റ്റ് ലീഡ് വെച്ച് ഇവിടെ നോക്കുക, ഇവിടെ ഉണ്ടെങ്കിൽ എടുത്തവരെയും ശരിയാണ്. പിന്നെ ഇവിടുന്ന് ഇതല്ലേ കിട്ടാത്തത്, ഇവിടെ നോക്കുക, ഇതും കിട്ടുന്നുണ്ടെങ്കിൽ ഇതാ തകരാറ്. അപ്പോൾ ഈ കിട്ടുന്നെടുക്കുക, ഇൻസുലേഷൻ ശരിക്കും കഴിഞ്ഞൊരു ടെർമിനൽ എടുക്കുക. ഇത് അലുമിനിയം ആയതുകൊണ്ടാണ് ഞാൻ ഇതുമാതിരി കെട്ടിയത്. ഇത് കോപ്പർ ആണെങ്കിൽ ഒന്നും വേണ്ട, ഇവിടെ കുറച്ച് ഇൻസുലേഷൻ കഴിഞ്ഞിട്ട് സോൾഡർ ചെയ്തിട്ട് ഒരു വയറിങ് കൊണ്ട് എടുത്താൽ മതി. അപ്പോൾ ഇനി ഇതാ പോയെന്ന് ഇതുവരെ ഉണ്ട്, ഇവിടുന്ന് ഇങ്ങോട്ടും ഉണ്ട്. അപ്പോൾ ഇതാണ് ഷോർട്ട്. അപ്പോൾ നമ്മളെന്താ വേണ്ടത്, ഇവിടെയും ഇൻസുലേഷൻ ചെയ്യുക, ഇവിടെയും ഇങ്ങോട്ട് ജമ്പർ കൊടുക്കുക. അപ്പോൾ ഈ കോയിൽ ഒഴിവാകും. അങ്ങനെ നമ്മൾ കോയിൽ ഐഡൻറ്റിഫൈ ചെയ്യും, ഷോർട്ടാക്കി കൊടുക്കുകയും ചെയ്യില്ല. ഈ രീതിയിലാണ്. മനസ്സിലായിട്ടുണ്ടാവില്ലേ? അപ്പോൾ ഞാനിത് കണക്ഷൻ കൊടുക്കാണ്ട് പോവുന്നത്. അപ്പോൾ ഈ ഒരു ലൈനും ഷോർട്ട് ചെയ്യണം, അറിയാമല്ലോ. ഇത് രണ്ടും തമ്മിൽ കണക്ഷൻ കൊടുക്കണം. അപ്പോൾ കൊടുക്കുന്നതിന് മുമ്പേ ഒരു ചെറിയൊരു സ്ലീവ് ഇട്ട് കൊടുക്കുക. ഇങ്ങനെ സ്ലീവ് ഇട്ടിട്ട് അപ്പോൾ നമ്മൾ ഈ വെള്ള വയർ കൊടുക്കാം. ഈ വൈറ്റ് കളറിലെ വയറാണ് നമ്മൾ ഈ രണ്ടും കൊടുത്തതിന് കൊടുക്കാൻ വേണ്ടി പോകുന്നു. ഇങ്ങനെ കൊടുത്തു. അപ്പോൾ എന്താ, ഇത് രണ്ട് ടെർമിനലിടെ വന്നു. അതിനുശേഷം ഒരു ചെറിയ സ്ലീവ് മൊത്തത്തിലിട്ട് കൊടുക്കുക, അല്ലെങ്കിൽ ഷോർട്ടാവാതിരിക്കാൻ. അപ്പോൾ സ്ലീവ് ഇങ്ങനെ കയറില്ല, അപ്പോൾ ഈ അടിയിൽ വയറിലോണ്ട് കയറില്ല. അപ്പോൾ നമ്മളിത് കുറച്ച് കട്ട് ചെയ്യുക. ഇതുമാതിരി കുറച്ച് സ്ലീവ് ഇങ്ങനെ ചെയ്യുക. അതിനുശേഷം ഇതുമാതിരി ചെയ്യാം, ഇതുമാതിരി വെക്കുക. ഇതിവിടെ കിട്ടുക, ടൈറ്റ് കിട്ടുക, കാരണം കണക്ഷൻ വിടാൻ വേണ്ടി പാടില്ല. അപ്പോൾ ഇതിവിടെ കിട്ടുക, അത് ഞാൻ കാണിച്ചു തരാം. അപ്പം ഞാനിപ്പോൾ ഒരു കയർ ഇതിലെ കൂടി ഇങ്ങനെ ഇട്ടു. ഈ ടെർമിനൽ വലിയാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. ചെറിയ കമ്പിയല്ലേ, പൊട്ടിപ്പോവും. അപ്പോൾ നമ്മളിവിടെ കിട്ടുക. അപ്പം ഇതിവിടെ കിട്ടുക. ഇനി ഇത് വിരിയാതിരിക്കുക, ഇവിടെ ഒരു കെട്ട് കൊടുക്കുക. അപ്പോൾ ഇവിടെ പൊട്ടരുത്, അതിനാണ്.
ഈ വയർ ഇവിടെ കിട്ടി, ഇവിടെ കിട്ടി, ഇല്ലെങ്കിൽ ഇത് വലിഞ്ഞു പോകാൻ പാടില്ല. ഈ വയർ വലിക്കുമ്പോൾ പൊട്ടും. അപ്പോൾ ഈ ടെർമിനലായി അല്ലേ? ഇനി അടുത്ത ടെർമിനൽ എടുക്കേണ്ടത് ഒരു ടെർമിനൽ ഇത് അല്ലേ? ഒരു ടെർമിനൽ ഇത്. അപ്പോൾ നമ്മളിനി ഒരു ടെർമിനൽ ഇതും ഒരു ടെർമിനൽ ഇതും എടുക്കേണ്ടത്, 2 ടെർമിനൽ എടുക്കേണ്ടത്. ഒന്ന് നമ്മൾ എടുത്തു ഓൾറെഡി. അപ്പോൾ ഈ എക്സസ് വരുന്ന ഈ കട്ട് ചെയ്ത് കളയണം ഈ വയറിൽ, അല്ലെങ്കിൽ ബോഡിയെ ടച്ച് ചെയ്യാൻ സാധ്യതയുണ്ട്. അപ്പോൾ നമ്മളെന്താണ് ഈ ആവശ്യമില്ലാത്ത വയേഴ്സ് കട്ട് ചെയ്ത് കളയുക. അപ്പോൾ ഇതെവിടെയും ടച്ചില്ല, നമ്മളൊരു ടെർമിനൽ ഇതാണ്. അപ്പോൾ നമ്മൾ ഈ വയറിൽ ഇത് രണ്ടും പച്ച കളറിലെ വയറാണ്, അപ്പോൾ വിഷയമാക്കണ്ട. അപ്പോൾ ഇതിലൊരു വയറെടുത്തിട്ട് ഇവിടെ കണക്ഷൻ കൊടുക്കണം. ഇതിന് ഇതിലേക്ക് കണക്ഷൻ കൊടുക്കുന്നു. ഇത് ഷോർട്ടാവില്ല, ഇതിനെ നമ്മൾ കെട്ടിയതാണ്. അപ്പോൾ ശരി. ഇനി ഒരു വയർ വാക്കിയിട്ട് ഇത് കണക്ഷൻ കൊടുക്കുന്ന സമയത്ത് ശ്രദ്ധിക്കണം, ഇതിവിടെ പിടിച്ച് കെട്ടണം, അല്ലെങ്കിൽ ഇത് പൊട്ടും. ഇത് നേരെ വയറാണ്. ഇപ്പോൾ ഫസ്റ്റിൽ ഇത് അലുമിനിയം സോൾഡർ ചെയ്യാമെന്നില്ല, ഇതിന് ടെസ്റ്റ് ചെയ്യുന്നു. കുറച്ച് ഇൻസുലേഷൻ കളയട്ടെ. ഇൻസുലേഷൻ കളഞ്ഞു. ഇതിവിടെ കിട്ടും, ഇതിവിടെ കെട്ടി വെക്കുക. നമ്മൾ എങ്ങനെയാണ് ഈ കോയിൽ കണ്ടുപിടിക്കുന്നതെന്ന് പറയുന്നത്, ഇത് ഔട്ടർ വൈൻഡിങ്, ഇത് ഇന്നർ വൈൻഡിങ്. അപ്പോൾ ഇത് അലുമിനിയം വൈൻഡിങ്, അതുകൊണ്ട് നമുക്ക് സോൾഡർ ചെയ്യാൻ പറ്റില്ല. അപ്പം അതിൻ്റെ ബാക്കി കാര്യമാണ്. അപ്പോൾ ഇത് മൾട്ടിമീറ്ററാണ്. ഈ മൾട്ടിമീറ്റർ നമ്മൾ സാധാരണ ഇത് ഓഫ് പൊസിഷനാണ്, കണ്ടിന്യൂറ്റിയിൽ വെക്കണം. ആ കണ്ടിന്യൂറ്റിൽ വെക്കുമ്പോൾ ഒരു കാര്യം ശ്രദ്ധിക്കാറുണ്ട്, ഈ 200 KL വെച്ച് കഴിഞ്ഞാൽ നമ്മൾ കൈ ഇങ്ങനെ പിടിച്ച് കഴിഞ്ഞാൽ ഈ റീഡിങ് കാണിക്കും. ഉണ്ടോ? ഈ മീറ്ററിൻ്റെ റീഡിങ് നമ്മൾ ഇതിൽ വെച്ചിട്ട് ഇങ്ങനെ കൈ കൊണ്ട് പിടിക്കും, നമ്മളെ റീഡിങ് കാണിക്കും. ഉണ്ടോ? അപ്പം ഇങ്ങനെയുള്ള സമയത്ത് 200 വെക്കാൻ വേണ്ടി പാടില്ല. ഇതുണ്ട്, കൈ പിടിക്കുന്ന സമയത്താണ് റീഡിങ് വരുന്നത്. ഉണ്ടോ? അപ്പോൾ എന്നിലെ കൂടെ വരുന്ന സപ്ലൈ ഇതാണ് കണ്ടിന്യൂറ്റിയാണ് കിട്ടുന്നത്. ഉണ്ടോ? അപ്പോൾ ഇത് എന്ത് വേണം, ഈ 200 വെക്കാൻ വേണ്ടി പാടില്ല. ഇത് 2000 K ആണ്, അതിൽ വെക്കരുത്. ഒരു 2000 വെച്ചു. അപ്പോൾ ഇതാ കയ്യിൽ വെച്ചുമോ ഇല്ല, എന്താ കയ്യിൽ വെക്കുമോ ഇല്ല. അപ്പോൾ അത് കണ്ടിന്യൂറ്റി കയ്യിൽ കാണിക്കില്ല, മനസ്സിലായില്ലേ? അത് ശ്രദ്ധിക്കണം മൾട്ടിമീറ്ററിൽ നോക്കുമ്പോൾ. അപ്പോൾ നമ്മൾ ഇത് ഔട്ടറിൻ്റെ ഒരു ലീഡാണ്, ഇത് ഔട്ടർ വൈൻഡിങ്ങിൻ്റെ ഒരു ലീഡ്, ഇത് ഔട്ടർ വൈൻഡിങ്ങിൻ്റെ വേറെ ലീഡ് കാണുന്നുണ്ടെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇത് രണ്ട് കണ്ടിന്യൂറ്റി ഉണ്ടാക്കുന്നു. ഇത് കണ്ടിന്യൂറ്റി ഉണ്ടാക്കുമ്പോൾ മീറ്ററിൽ റീഡിങ് കാണിക്കണം. ഉണ്ടോ? അപ്പോൾ ഇത് കറക്റ്റാണ്. ഉണ്ടോ? ഈ മീറ്ററിന് കറക്റ്റാണ്, ഇത് രണ്ടും ഉണ്ട്. ഇനി നമ്മൾ ഇതൊരു ലീഡ്, ഇത് വേറെ ലീഡ്, ഇതൊരു ലീഡ്, ഇത് വേറെ ലീഡ്, ഇത് വേറെ ലീഡ്. അപ്പോൾ ഇതെല്ലാം ചീത്തയായിട്ടല്ലേ, ഈ വൈൻഡിങ് പോയിട്ടല്ലേ. ഇതാ ഇവിടെ ഒരു ലീഡുണ്ട്, കാണുന്നുണ്ടോ അറിയില്ല. ഇതൊരു ലീഡാണ്. കണ്ടോ? ഇതൊരു ലീഡ്, ഇത് വേറെ ലീഡ്, ഇത് ഞാനൊരു ലീഡാക്കി വെച്ചാണ്. അപ്പോൾ ഈ ഇന്നർ വൈൻഡിങ് ഇപ്പം ചുരുക്കത്തിൽ ഇത് എല്ലാം മോശമായിട്ടില്ല, ഇത് കിട്ടുന്നില്ല, കണ്ടിന്യൂറ്റി ഇല്ല. ഇതാ മീറ്ററിൽ കണ്ടിന്യൂറ്റി ഇല്ല. ഇതാ കണ്ടിന്യൂറ്റി ഉണ്ടോ? ഇല്ല, മീറ്ററിൽ കണ്ടിന്യൂറ്റി ഇല്ല. അപ്പോൾ നമ്മളിനി
എങ്ങനെയാണ് ടെസ്റ്റ് ചെയ്യുന്നത്. ഇതിലത്തെ വയർ ഈ വൈൻഡിങ് കറക്റ്റാണ്, ഈ ഔട്ടർ വൈൻഡിങ് കറക്റ്റാണ്. അപ്പോൾ നമ്മൾ ഈ ഇന്നർ വൈൻഡിങ്ങിനാണ് നോക്കാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ നമ്മൾ ഇതൊരു ടെർമിനലായിട്ട് എടുക്കുകയാണ്. ഇത് ഞാൻ ഷോർട്ടാക്കിയാണ്, ഇത് ഷോർട്ടായ കോയിലാണ്. അപ്പോൾ ഇത് സോൾഡർ ചെയ്യാൻ പറ്റില്ല, കാരണം ഇത് അലുമിനിയാണ്. അപ്പോൾ ഞാനിവിടെ ഒരു ചെമ്പിൻ്റെ കമ്പി എടുത്തിട്ട് കെട്ടി, ഒരു ബെയർ കോപ്പർ കണ്ടക്ടർ എടുത്തിട്ട് കെട്ടി ഇവിടെ വെച്ചു. ഇതൊരു ടെർമിനലായിട്ടാണ് വർക്ക് ചെയ്യുന്നത്. കണ്ടോ, ഇതെങ്ങനെ ടെർമിനൽ പറഞ്ഞാൽ ഇവിടെ ഒരു വെച്ച് ഇവിടെയും കൊടുക്കുമ്പോൾ മീറ്റർ കാണിക്കും. കണ്ടോ, മീറ്റർ 0 ഉണ്ടല്ലേ. അപ്പോൾ ഇത് ഒരു ടെർമിനലായിട്ട് വർക്ക് ചെയ്യും. അങ്ങനെ ഇപ്പോൾ ഇല്ലത്. ഇനി നമ്മൾ ഇവിടുന്ന് ഇങ്ങോട്ട് കോയിൽ എടുത്തവരെ കിട്ടുന്നതാണ് നോക്കുന്നത്. ഇവിടുന്ന് ഇങ്ങനെ വന്ന് ഈ കോയിൽ എടുത്തവരുണ്ട് എന്ന് നോക്കിയാണ്. അതിൻ്റെ പരിപാടി എങ്ങനെയാണെന്ന് വെച്ചാൽ, ഈ ടെർമിനലിൽ നമ്മൾ മൾട്ടിമീറ്ററിൻ്റെ ഒരു ലീഡ് വെക്കും. ഈ ടെർമിനൽ മൾട്ടിമീറ്ററിൻ്റെ ഏത് ടെർമിനലാണോ, വയറായാലും മൾട്ടി, ഇതാണെങ്കിൽ ഇതിൽ വെക്കുക, അല്ലെങ്കിൽ ഇതാണെങ്കിൽ ഇതിൽ വെക്കുക. ഈ കോയിലാണല്ലോ തകരാറ്. അപ്പോൾ ഇത് കിട്ടുന്നുണ്ട്, ഇതിൽ വെച്ചു. എല്ലാം നീറ്റായി കെട്ടി ശരിയാക്കി ഉണ്ടല്ലേ. ഇനി ഇത് നമുക്ക് എർത്ത് നോക്കണം. അപ്പോൾ ഈ വെള്ള വയറാണ് ഈ രണ്ടും കൂടി കൊടുത്തത്. അത് ബോഡിയായിട്ട് ടച്ച് നോക്കുക. ഇല്ല, ഒന്നുമില്ല, ഇല്ല. ഇനി ഇത് ഇതായിട്ട് നോക്കുക. അപ്പോൾ ഉണ്ട്, റീഡിങ് ഉണ്ട്. ഇതായിട്ട് നോക്കുക, റീഡിങ് ഉണ്ട്. ഇപ്പോൾ ഈ ഫാനെല്ലാം ശരിയായി. ഇത് നമ്മൾ വൈൻഡ് ചെയ്യാതെ ഉണ്ട്, ഇതിപ്പോൾ ശരിയാക്കി എടുത്തു. മനസ്സിലായില്ലേ. ഇത് ഷോർട്ടാക്കി ഒരു ടെർമിനൽ എടുത്തു, ഇവിടെ ഒരു ടെർമിനൽ എടുത്തിട്ട് നമ്മൾ ഇത് എല്ലാം കറക്റ്റ് കണക്ഷൻ കൊടുത്തു, എല്ലാം റെഡിയാക്കി വന്നു. ഇനി നമ്മൾ ഈ ഫാൻ, അപ്പോൾ ഇത് കോയിൽ എങ്ങനെയാണെന്ന് ഐഡൻറ്റിഫിക്കേഷൻ ചെയ്യേണ്ടതെന്നും മനസ്സിലായില്ലേ. ഇനി നമ്മൾ ഈ ഫാൻ എല്ലാം കവറിലിട്ട് ടെസ്റ്റ് ചെയ്യാം. ഓക്കെ, നമ്മൾ ഈ കെട്ടുന്നതിൻ്റെ ആവശ്യം എന്നാൽ മനസ്സിലായില്ലേ. നമ്മളിവിടെ ഇപ്പോൾ ഒരു കയർ ഉപയോഗിച്ച് കെട്ടിയിട്ടുണ്ട്. എന്തിനാണ് കെട്ടുന്നത് പറഞ്ഞാൽ, ഈ വയർ വലിക്കുന്ന സമയത്ത് ഇത് വലിഞ്ഞു പോകാൻ വേണ്ടി പാടില്ല. ഇത് വളരെ നേർത്ത കമ്പിയാണ്, അത് പൊട്ടിപ്പോവും. അതുകൊണ്ട് നമ്മൾ ഇതെല്ലാം കയറിട്ട് കെട്ടി ടൈറ്റാക്കി. അപ്പോൾ നമ്മൾ വലി ഇവിടെ വരില്ല, ആ കയർ ഇവിടെ കെട്ടിക്കൊണ്ട് ഇവിടെ വലിൻ്റെ ബലം വരിക. അപ്പോൾ നമ്മൾ അതിനെ ഇങ്ങനെ കെട്ടിയത് നീറ്റാക്കി വെച്ചു. ഇതിനിടെ ഒന്നും ടച്ചൊന്നും ആവില്ല, തിരിയുന്ന സമയത്ത് അടിയും ടച്ചൊന്നും ആവില്ല. അപ്പോൾ ഈ വയർ ഇതിൻ്റെ ഉള്ളിൽ കൂടെ അങ്ങോട്ട് ക്ലോസ് ചെയ്തു. അപ്പോൾ കണ്ടിന്യൂറ്റി ഉണ്ട്, എല്ലാം കറക്റ്റാണ്. നമ്മൾ ഫിറ്റാക്കാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ നമ്മളിത് ടെസ്റ്റ് ചെയ്യുന്നത് ടെസ്റ്റ് ലാമ്പിൽ കൂടെ ടെസ്റ്റ് ചെയ്യുന്നത്. മറ്റേ ഞാൻ ചെയ്യാം, പക്ഷേ നമ്മൾ വെറുതെ ചെയ്യുന്നത്. അപ്പോൾ വളരെ കറക്റ്റായിരിക്കും വർക്ക് ചെയ്യുന്നുണ്ടെങ്കിൽ. അപ്പോൾ നമ്മളൊരു കണക്ഷൻ കൊടുത്തു, അടുത്ത കണക്ഷൻ കൊടുക്കാൻ പോയിരുന്നു ഉണ്ടോ. അപ്പോൾ ഫാൻ കറക്റ്റാണ് ഉണ്ടല്ലേ. പിന്നെ ഡയറക്ഷൻ മാറ്റണമെങ്കിൽ നമുക്ക് കണക്ഷൻ മാറ്റമുണ്ടോ. ഓക്കെ, അപ്പോൾ നമ്മൾ ഇതിപ്പോൾ ഓടിച്ചു. ഇത് എല്ലാം തകരായ ഫാനാണ്, കണ്ടില്ലേ നിങ്ങൾ. അപ്പോൾ നമുക്ക് ബാക്കി കാര്യം നോക്കാം. ഇപ്പം നമ്മൾ ഇതാണ് ഈ വൈറ്റ് വയറാണ് ഇന്നർ വൈൻഡിങ്ങും ഔട്ടർ വൈൻഡിങ്ങും തമ്മിൽ കണക്ഷൻ ഉള്ളിൽ കൊടുത്തത്. കണ്ടിട്ട് ഓർമ്മയുണ്ടാവും. ഈ വൈറ്റ് വയർ അതൊരു എൻഡിൽ കൊടുത്തു. ഇവിടെ സപ്ലൈ ആണ്, ഇവിടെ സപ്ലൈ കൊടുക്കേണ്ട സ്ഥലമാണ്. ഇവിടെ നമ്മൾ വൈറ്റ് വയർ കൊടുത്തു. ഇനി നമ്മൾ 2 പച്ച വയറുണ്ടായത്, അതിലൊന്ന് ഇവിടെ സെൻട്രൽ ലൈൻ കൊടുത്തു, അടുത്തത് ലൈൻ കൊടുക്കാൻ വേണ്ടി ഇവിടെയും കൊടുത്തു. അതിലാണ് കപ്പാസിറ്റർ കൊടുത്തത്. ആ 2 പച്ച വയറിലും കൂടെ കപ്പാസിറ്ററും കൊടുത്തു. അപ്പോൾ ഈ ഫാൻ ഇപ്പോൾ കറക്റ്റായി. ഇനി നമ്മളൊരു ഫാൻ വൈൻഡ് ചെയ്യുന്ന വീഡിയോ ഇടാം. ഇത് കുറച്ച് നീളം കൂടിയ സംശയമുണ്ട്, ഞാനത് കുറച്ച് കാര്യങ്ങൾ വേറെയും പറയാം. അപ്പോൾ ഇത് നിങ്ങൾക്ക് ഉപകാരപ്പെടുമെന്ന് വിശ്വസിക്കുന്നു. കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്. അപ്പോൾ നമ്മളിന്ന് പറയാൻ വേണ്ടി പോകുന്നത് ഒരു സീലിംഗ് ഫാൻ്റെ ഒരുപാട് വീഡിയോ നമ്മൾ ഇട്ടിട്ടുണ്ട്. അതിലൊരു സീലിംഗ് ഫാൻ കത്തിയ കോയിൽ ഷോർട്ട് ചെയ്യുമ്പോൾ എങ്ങനെയാണ് കത്തിയ കോയിൽ ഐഡൻറ്റിഫൈ ചെയ്യുക, എങ്ങനെയാണെന്ന് നമ്മൾ പറയാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ കത്തിയ കോയിൽ ഐഡൻറ്റിഫൈ ചെയ്യുന്നതിന് നമ്മൾ ചെയ്യുന്ന പരിപാടി എന്താണെന്ന് ഞാൻ പറഞ്ഞു വരുന്നത്. നമുക്ക് കണ്ണുകൊണ്ട് മനസ്സിലാവില്ല, കത്തിയത് എങ്ങനെയാണെന്ന് മനസ്സിലാവില്ല. അപ്പം നമ്മൾ കത്തിയ കോയിൽ കണ്ടുപിടിക്കുന്നത് ഒരു ടെർമിനൽ നമ്മൾ മൾട്ടിമീറ്ററിൻ്റെ ഒരു ലീഡ് പിടിക്കും, അല്ലെങ്കിൽ ടെസ്റ്റ് ലാമ്പിൻ്റെ ഒരു ലീഡ് പിടിക്കും. അതിനുശേഷം വളരെ ചെറുങ്ങനെ ഒന്നിടവിട്ടില്ലോ അല്ലെങ്കിൽ ദൂരമില്ലോ പകുതി ഇല്ലേ ഏതെങ്കിലും ഒരു കോയിലിൻ്റെ ഇൻസുലേഷൻ ബ്ലേഡ് കൊണ്ട് വളരെ കുറച്ചായിട്ട് റിമൂവ് ചെയ്യും, വളരെ കുറച്ചൊരു പോയിൻറ്റ്. അതിനുശേഷം മൾട്ടിമീറ്ററോ അല്ലെങ്കിൽ ഏതാണോ നമ്മൾ ഉപയോഗിക്കുന്നത്, ടെസ്റ്റ് ലാമ്പോ ഉപയോഗിക്കുന്നത്, ടെസ്റ്റ് ലാമ്പിൻ്റെ ഒന്ന് ലീഡിൽ പിടിച്ചിട്ട് മറ്റേ നമ്മൾ ഇൻസുലേഷൻ റിമൂവ് ചെയ്തെടുക്കുക, ടച്ച് ചെയ്യും ബ്ലേഡ് അടക്കം. അതായത് ബ്ലേഡിൽ മൾട്ടിമീറ്ററിൻ്റെ ലീഡ് പിടിച്ചിട്ട് അത് ഞാൻ കാണിക്കുന്നുണ്ട് വീഡിയോയിൽ, അത് ശ്രദ്ധിക്കുക. അപ്പോൾ അവിടെ വരെ കണ്ടിന്യൂറ്റി ഉണ്ട്, അതിൻ്റെ അപ്പുറത്ത് നോക്കുക. അപ്പോൾ എവിടെയാണ് കണ്ടിന്യൂറ്റി കിട്ടാത്തത്, ആ കിട്ടാത്തതിൻ്റെ അപ്പുറം ഇപ്പുറം കിട്ടുന്നുണ്ടെങ്കിൽ ആ കിട്ടാത്തതിൻ്റെ അപ്പുറം ഇപ്പുറം സോൾഡർ ചെയ്തിട്ടൊരു വയർ ഇടുകയാണ് വേണ്ടത്. ഞാനിപ്പോൾ നോക്കുന്ന ഫാൻ അലുമിനിയം വൈൻഡിങ് ആയതുകൊണ്ട് അത് സോൾഡർ ചെയ്യാൻ വേണ്ടി പറ്റില്ല. കാരണം അലുമിനിയം സോൾഡർ ചെയ്യണമെങ്കിൽ വേറെ ഫ്ലക്സ് ഉപയോഗിക്കണം. അത് നമ്മൾ സോൾഡറിങ് പറയുമ്പോൾ പറയാം. അപ്പോൾ നമ്മളിപ്പോൾ തൽക്കാലം വയറെടുത്തിട്ട് ഷോർട്ട് ചെയ്യുന്നു, വയറെടുത്ത് കെട്ടി ഷോർട്ട് ചെയ്യുന്നു, കാരണം അലുമിനിയം ആയതുകൊണ്ട്. അപ്പോൾ അതെങ്ങനെയാണെന്ന് ഞാൻ ഈ വീഡിയോയിൽ ഇട്ടിട്ടുണ്ട്, അത് നിങ്ങൾ ആ വീഡിയോയിലേക്കൂടെ കാണുക.
എന്തും സംശയം ഉണ്ടെങ്കിൽ എന്നോട് കമൻറ്റായിട്ട് ചോദിക്കുക. പിന്നീട് ഒരു കാര്യം പറയാനുള്ളത്, ഈ ഈ ഈ സീലിംഗ് ഫാൻ ഷോർട്ട് ഐഡൻറ്റിഫൈ ചെയ്തിട്ട് നമ്മളെങ്ങനെ കോയിൽ കണ്ടുപിടിച്ച് റിപ്പയർ ചെയ്യുന്ന കൂട്ടത്തിൽ ഒരു കാര്യം കൂടി പറയുന്നുണ്ട്. അതെന്താണെന്ന് വെച്ചാൽ, നമ്മൾ ബേസിക് ഓഫ് ഹൗസ് വയറിംഗ് പറഞ്ഞൊരു വീഡിയോ ഇട്ടിരുന്നു. ആ വീഡിയോയിൽ പലയാളും കമൻറ്റ് ചെയ്തിരുന്നു. അത് ഞാൻ ആ വീഡിയോ ആ രീതിയിൽ പറയാൻ കാരണം, നിങ്ങൾ കളർ കോഡ് ഉപയോഗിച്ച് വയർ ചെയ്യുന്നതിൽ നമ്മൾക്ക് ഒരു എതിരില്ല, നല്ല തന്നെ. കളർ കോഡ് ഉപയോഗിച്ച് വയർ ചെയ്യുന്നത് നല്ലതാണ്, ഒന്നും പ്രശ്നമില്ല. ഈ വയർ ചെയ്യുന്ന സമയത്ത് കളർ കോഡ് ഉപയോഗിച്ചാലോ അല്ലെങ്കിൽ നമ്മൾ മാർക്ക് ചെയ്തിട്ട് വയർ ഉപയോഗിക്കുകയോ ചെയ്യുന്നുണ്ടെങ്കിൽ, ഞാൻ ആ വീഡിയോയിൽ മാർക്ക് ചെയ്ത വയറിങ്ങാണ് ഇട്ടത്, ചെയ്യുന്നുണ്ടെങ്കിൽ നമ്മൾ ഫസ്റ്റിൽ ചെയ്യുമ്പോൾ ഇതിൻ്റെ ആവശ്യമില്ലൂ. നമ്മൾ ഒരു സ്ഥലത്ത് നമ്മളിത് ചെയ്ത് കഴിഞ്ഞാൽ മെയിൻ്റനൻസിന് ഇതിൻ്റെ ആവശ്യം നമുക്കില്ല, ഈ കളർ കോഡിൻ്റെ ആവശ്യമൊന്നും എനിക്ക് തോന്നുന്നില്ല. പല ആളും എന്നോട് കമൻറ്റായിട്ട് പറയുന്നത് മെയിൻ്റനൻസ് ചെയ്യാൻ പോയാൽ ബുദ്ധിമുട്ടാണെന്ന്, മെയിൻ്റനൻസ് ചെയ്യാൻ പോയാൽ ബുദ്ധിമുട്ടാണെന്ന്. മെയിൻ്റനൻസ് ചെയ്യാൻ വേണ്ടി പോകുന്ന സമയത്ത് കളർ കോഡിൻ്റെ ആവശ്യം എനിക്ക് തോന്നുന്നില്ല. അങ്ങനെ മെയിൻ്റനൻസ് ചെയ്യാൻ പോകുമ്പോൾ കളർ കോഡ് വേണ്ടാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ രീതിയിൽ ഇടുന്നത് ഇതിന്. കാരണം ബൈ ഹാർട്ടായിട്ട് ആവരുത്. കളർ കോഡ് പറയുമ്പോൾ ബൈ ഹാർട്ടാവും. ഇപ്പം അവിടെ കളർ ആരെങ്കിലും വേറൊരു രീതിയിലാണ് ചെയ്തതെങ്കിൽ ഒന്നും എനിക്കറിയില്ല പറയുന്നൊരു ഗതികേട് വരാൻ വേണ്ടി പാടില്ല. ഏത് രീതിയിലെ വയറിംഗ് ആണെന്ന് നമ്മൾ ശരിയാക്കണം, അത് നമ്മൾ തയ്യാറായിരിക്കണം. അപ്പോൾ നമ്മൾ കളർ കോഡൊന്നും ഇതിനൊരു പ്രശ്നമല്ല. ലൈൻ കിട്ടിക്കഴിഞ്ഞാൽ, അതായത് നമ്മളൊരു പുതിയ വീട് വയർ ചെയ്ത് അതിലേക്ക് സപ്ലൈ കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് കളർ കോഡിൻ്റെ ആവശ്യമില്ല. എന്തുകൊണ്ടാണെന്നാണ് ഇപ്പം ഞാൻ പറയാൻ വേണ്ടി പോകുന്നത്. പല ആളും കമൻറ്റായിട്ട് ഭയങ്കരമായിട്ട് പറയുന്നത്. അപ്പോൾ അത് എന്താണ്, കളർ കോഡ് ഉപയോഗിക്കുന്നതിൽ ഞാൻ എതിരല്ല, പക്ഷേ നമ്മൾ ബൈ ഹാർട്ടല്ല ആവേണ്ടത്. അത് കാര്യം പഠിച്ചിട്ട് ചെയ്യുന്ന സമയത്ത് നമുക്ക് കളർ വയറൊന്നും പ്രശ്നമല്ല, ഏത് നമ്മൾ ചെയ്യും. അപ്പോൾ അതിനൊരു ഉദാഹരണം പറയുന്നത്, ഇപ്പോൾ നമ്മളിതൊരു സ്വിച്ച് ബോർഡിൻ്റെ ഒരു ഇതാണ്, സ്വിച്ചാണ് ഇതിൽ. അതായത് ഒരു സോക്കറ്റും ഉണ്ട്, എൻ്റെ കയ്യിൽ ഒരു സോക്കറ്റും ഉണ്ട്. ഇത് പൊട്ടിപ്പോയതാണ്, ഞാൻ കാണിക്കാൻ വേണ്ടിയിട്ട് എടുത്തതാണ്. അപ്പോൾ ഇത് ഈ രീതിയിലാണ്. അപ്പോൾ നമ്മളിന്ന് ഒരു സ്വിച്ച് ബോർഡിൻ്റെ ഒരു കഷ്ണമാണ് നമ്മളെ ഇല്ലത്, ഒരു സോക്കറ്റും ഒരു സ്വിച്ച് ബോർഡും. അപ്പോൾ ഈ സ്വിച്ച് ബോർഡ് ഞാനൊരു കാര്യം പറയാൻ വേണ്ടിയിട്ടാണ്. നമ്മളിപ്പോൾ ഒരു മെയിൻ്റനൻസിന് പോയി കഴിഞ്ഞാൽ നമ്മൾ സ്വിച്ച് ബോർഡ് തുറക്കും. സ്വിച്ച് ബോർഡ് തുറന്നു കഴിഞ്ഞാൽ ഇങ്ങനെ ഉണ്ടാവുക, അതിൻ്റെ അടിവശം ഇങ്ങനെ ഉണ്ടാവും അല്ലേ. അപ്പോൾ ഒരു ലൈൻ നമ്മളിങ്ങനെ ഷോർട്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ടാവും. അതേ രീതിയിൽ അതിലേക്കൊരു ലൈനും കൊടുത്തിട്ടുണ്ടാവും, ഇങ്ങനെ എടുത്തിട്ടുണ്ടാവും. ഇവിടെ ലൈൻ വരുന്നുണ്ടാവും, ഇവിടുന്ന് ലൈൻ എടുത്തിട്ടുണ്ടാവും. അപ്പോൾ ഈ ഷോർട്ട് ചെയ്തത് എന്തായാലും ഫേസ് ആയിരിക്കും. ഇങ്ങനെ കൊടുത്തിരിക്കുന്നത് ഫേസ് ആയിരിക്കും. ഈ സ്വിച്ചിൽ കൊടുത്തത് എപ്പോൾ ഫേസ് ആയിരിക്കും. അപ്പോൾ ഈ സ്വിച്ചിൻ്റെ ഔട്ട് പോകുന്നതെല്ലാം ലൈറ്റ് ഫേസ് ആയിരിക്കും. അങ്ങനെ ലൈറ്റിലേക്ക് പോകുന്ന അതേ ഈടി ഉണ്ടാവുള്ളൂ. ഇത് മെയിൻ ഫേസ് ആയിരിക്കും. ഫേസ് മാത്രമേ നമ്മൾ സ്വിച്ച് കൊടുക്കുള്ളൂ. കാരണം കൺട്രോൾ ചെയ്യാൻ വേണ്ടിയിട്ട് എപ്പോൾ ഫേസാണ് സ്വിച്ച് കൊടുക്കൽ, അത് പറയാനില്ലല്ലോ, എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. അപ്പോൾ നമ്മൾ സ്വിച്ച് ബോർഡ് അഴിച്ച് മാറ്റിയാൽ അതിൽ സ്വിച്ചിൽ കൊടുത്ത വയറെല്ലാം ഫേസ് വയറായിരിക്കും. സ്വിച്ചിൻ്റെ മറ്റേ സൈഡിൽ നിന്ന് എടുക്കുന്നതെല്ലാം ലൈറ്റിലേക്ക് പോകുന്നതായിരിക്കും. കൺട്രോൾ ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ ഓണാക്കുമ്പോൾ ഇവിടെ കിട്ടുമല്ലോ, എല്ലാ സമയത്തും ഇവിടെ സപ്ലൈ ഉണ്ടാവും ഇവിടെ. അപ്പോൾ നമ്മൾ ഒരു മെയിൻ്റനൻസിന് പോയി കഴിഞ്ഞാൽ സ്വിച്ച് ബോർഡിലേക്ക് കൊടുത്തതെല്ലാം ഫേസാണ്. ഇനി ഇവിടെ ഇവിടെ ഒരു സോക്കറ്റും കൂടി കാണിക്കുന്നത് വെച്ചോ. ഈ സോക്കറ്റ് കൊടുത്തിട്ടുണ്ടെങ്കിൽ ഈ സ്വിച്ചിൽ നിന്ന് നമ്മളൊരു വയറ് ഈ സോക്കറ്റിലേക്ക് കൊടുത്തിട്ടുണ്ടാവും, ഇവിടത്തേക്ക് കൊടുത്തിട്ടുണ്ടാവും. ഈ വയർ ഇപ്പോൾ ഇവിടെ ഇങ്ങനെ കൊടുത്തിട്ടാണ് ഉണ്ടാവുക, ഇവിടെയാണ് കൊടുത്തിട്ടുണ്ടാവുക, ഈ രണ്ട് ലൈനിലാണ് കൊടുത്തിട്ടുണ്ടാവുക. അപ്പോൾ ഇത് ഫേസാണ്. നമ്മൾ ഈ സ്വിച്ച് ഇടുന്ന സമയത്ത് ഇവിടെ ഫേസ് വരും. അതിന് ഇവിടെ ആയാലും പ്രശ്നമില്ല കേട്ടോ. പല ആളും റേറ്റ് ഇത് എവിടെ കൊടുക്കേണ്ടവന്ന് പ്രശ്നമുണ്ട്, ഒന്നുമില്ല, കൺട്രോൾ ആവണമെന്നേ ഉള്ളൂ. സപ്ലൈ നമ്മൾ സ്വിച്ച് ഓഫ് ആക്കിയാൽ സപ്ലൈ ഫേസ് ഓഫ് ആവണം, അല്ലെങ്കിൽ പ്രശ്നമാണ്. അപ്പോൾ നമ്മൾ ഇതിൽ നമ്മൾ കൊടുത്തു കഴിഞ്ഞാൽ ഈ സ്വിച്ചിൽ നിന്ന് കൊടുത്തത് ഫേസ് ആയിരിക്കും. സ്വിച്ചിൽ നിന്ന് നമ്മൾ പ്ലഗിലേക്ക് കൊടുത്തത്, സോക്കറ്റിലേക്ക് കൊടുത്തത് ഫേസ് ആയിരിക്കും. ഇനി അല്ലാതെ കണ്ട് ഒരു സൈഡിൽ നമ്മൾ കൊടുത്തിട്ടുണ്ടാവും, അത് ന്യൂട്രായിരിക്കും. അപ്പോൾ നമ്മളൊരു മെയിൻ്റനൻസിന് പോയി കഴിഞ്ഞാൽ ഒരു സ്വിച്ച് ബോർഡ് തുറന്നു കഴിഞ്ഞാൽ നമ്മൾ ആ സ്വിച്ച് ബോർഡ് തുറന്ന് കളറൊന്നും നോക്കേണ്ട ആവശ്യമില്ല, ഫേസാണ് ഇത് സ്വിച്ച് കൊടുത്തത് ഫേസ്. ഇനി സോക്കറ്റിന് ഒരു സൈഡ് കൊടുത്തത്, സ്വിച്ച് എന്ന് കൊടുത്തത് ഫേസ്, അല്ലാണ്ട് ഒരു വയർ കൊടുത്തിട്ടുണ്ടെങ്കിൽ അത് ന്യൂട്രൽ. ഇനി ഇവിടെ പ്ലഗിൻ്റെ സോക്കറ്റിൻ്റെ ഈ സെൻറ്റർ പോയിൻ്റ് എർത്താണ്, അത് എർത്താണ്. ഇതിങ്ങനെ നോക്കല്ലേ കൊണ്ട് കണ്ടിന്യൂറ്റി. നമ്മൾ എന്തിനാണ് നമുക്കൊരു മെയിൻ്റനൻസിന് പോയി കഴിഞ്ഞാൽ കളർ കോഡിൻ്റെ ആവശ്യം? എനിക്ക് കളർ കോഡിൻ്റെ ആവശ്യം ഉണ്ടെന്ന് തോന്നുന്നില്ല. നമ്മളെ കയ്യിൽ ആകെ ഇല്ല വയർ 2 ടൈപ്പ് വയറാണ്, ഒരു ഫേസും ഒരു ന്യൂട്രും ഒരു എർത്തും. ഇതിൽ നിന്ന് ഐഡൻറ്റിഫൈ ചെയ്യാൻ അതിൻ്റെ ആവശ്യം സപ്ലൈ ഉണ്ടായാൽ ആവശ്യമില്ല. പക്ഷേ സപ്ലൈ ഇല്ലാത്ത സമയത്ത് നമ്മൾ ഫസ്റ്റിൽ ചെയ്യുന്ന സമയത്ത് പല രീതിയിൽ നമ്മൾ ഉപയോഗിക്കും. അതുകൊണ്ട് കളർ ഉപയോഗിച്ചിട്ടെങ്കിൽ മെയിൻ്റനൻസ് ആവില്ല, അത് ശരിയല്ല. നമ്മൾക്ക് ഏതായാലും നമ്മൾ ചെയ്യും. അപ്പോൾ കളർ കോഡ് ഉപയോഗിക്കുന്നത് നമ്മൾ എതിരല്ല, നിങ്ങൾ ഇഷ്ടം പോലെ ചെയ്യാം, ഏത് വേണമെങ്കിലും ചെയ്യാം. പക്ഷേ നമ്മൾ ബൈ ഹാർട്ടല്ല, നമ്മൾ കാര്യങ്ങൾ മനസ്സിലാക്കിയിട്ടാണ് ചെയ്യുന്നതെന്നാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. അത് പറയാൻ വേണ്ടിയിട്ടാണ്. പിന്നെ ഒരു കാര്യം പറയാനുണ്ട്. എന്നോടൊരാൾ ചോദിച്ചിരുന്നു, ഇപ്പം നമ്മൾ ഈ സോക്കറ്റിന് പകരം ഈ സോക്കറ്റ് വെച്ചാൽ നമുക്ക് കൺസംഷൻ കൂടുമോ? നമ്മൾ ഈ സോക്കറ്റ് ഉപയോഗിക്കുന്നതിന് പകരം ഈ സോക്കറ്റ് ഉപയോഗിച്ചാൽ ഇത് 5 ആംസിൻ്റെ ആണ്, ഇത് 16 ആംസിൻ്റെ ആണ്. അപ്പോൾ നമ്മൾ ഈ സോക്കറ്റ് ഉപയോഗിച്ചാൽ നമ്മളെ കൺസംഷൻ കൂടുമോ എന്ന് എന്നോട് ചോദിക്കുന്നു. അതേ രീതിയിൽ ഈ 1 സ്ക്വയറിൻ്റെ വയറിന് പകരം 2.5
അല്ലെങ്കിൽ 1 2 1.5 അല്ലെങ്കിൽ 2 അങ്ങനെ 2.5 സ്ക്വയറിൽ ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ നമ്മൾ ഇലക്ട്രിസിറ്റി ബില്ല് കൂടുമോ എന്ന് ചില ആൾ സംശയം ചോദിച്ചിരുന്നു എന്നോട്. അപ്പം നമ്മൾ ഈ സോക്കറ്റ് ഉപയോഗിച്ചാൽ ഒരിക്കലും നമ്മളെ കൺസംഷൻ കൂടില്ല. നമ്മൾ ആംബിയർ കൂടിയ സാധനം വെച്ച് കഴിഞ്ഞാൽ കൂടില്ല. പക്ഷേ ഇത് ഇത്ര സൈസുള്ളൂ, ഇത് സൈസ് വലുതാണ്. അപ്പോൾ നമ്മൾ ചില ബോർഡിൽ നമ്മൾ ഫിറ്റാക്കുമ്പോൾ ഇത് നമുക്ക് ബുദ്ധിമുട്ടാവും. അതുകൊണ്ടാണ് നമ്മൾ ഈ ടൈപ്പ് ഉപയോഗിക്കുന്നത്. മറ്റേ ഈ 5 ആംബിയറിൻ്റെതും 16 ആംബിയറിൻ്റെ അല്ലെങ്കിൽ 32 ആംബിയറിൻ്റെതും വെച്ചാൽ നമ്മളെ കൺസംഷനെ അത് ബാധിക്കില്ല. പിന്നീട് നമ്മൾ ഇതുമാതിരിയുള്ള സോക്കറ്റുകളാണ് കൂടുതൽ വെക്കുന്നെങ്കിൽ ഇതിലെല്ലാം ഉപയോഗിക്കാം. മോട്ടർ ആണെങ്കിൽ മോട്ടർ ഉപയോഗിക്കുക, ഗ്രൈൻഡറോ അല്ലെങ്കിൽ നമ്മളെ ഫ്രിഡ്ജോ AC ഏത് വേണമെങ്കിൽ ഇതിൽ നമുക്ക് കുത്തിയിട്ട് ഉപയോഗിക്കാൻ വേണ്ടി പറ്റും. കാരണം ഇത് അതിന് കപ്പാസിറ്റി ഉണ്ട്, ഇതിന് കപ്പാസിറ്റി ഇല്ല. പക്ഷേ ഇത് ചെറുതാണ്, അതുകൊണ്ടാണ് നമ്മളിത് ഉപയോഗിക്കുന്നത്. അപ്പം നമ്മളൊരു ആംബിയർ കൂടിയ ഒരു സാധനം ഇങ്ങനെ സോക്കറ്റോ അല്ലെങ്കിൽ വയർ ഗേജ് കൂടിയ വയറോ ഉപയോഗിക്കുന്നതുകൊണ്ട് നമ്മളെ കൺസംഷനെ അത് യാതൊരു വിധത്തിലും ബാധിക്കില്ല. അപ്പോൾ നമുക്ക് നല്ലതാണ്. പക്ഷേ അത് നമ്മൾ ബുദ്ധിമുട്ടെന്ന് വെച്ചാൽ ഇപ്പം നമ്മൾ സാധാരണ ഒരു 3/4 ഇഞ്ച് പൈപ്പിലൂടെ 8 വയർ 9 വയർ നമ്മൾ വലിക്കും. അപ്പം നമ്മൾ സാധാരണ തടിച്ച വയറാണ് ഉപയോഗിക്കുന്നെങ്കിൽ അതിൽ 8 വയറോ 9 വയറോ നമുക്ക് വലിക്കാൻ വേണ്ടി പറ്റില്ല. അപ്പോൾ പൈപ്പിൻ്റെ എണ്ണം കൂട്ടേണ്ടി വരും. അതുകൊണ്ടാണ് നമ്മൾ സാധാരണ 1 സ്ക്വയറും 1.5 എല്ലാം ഉപയോഗിക്കുന്നത് ഹൗസ് വയറിങ്ങിൽ, സാധാരണ ചെറിയ ലോഡിന്. അല്ല നിങ്ങളുടെ ഇപ്പം കൂടുതൽ വയർ വേറെ എന്തെങ്കിലും ആവശ്യത്തിന് വാങ്ങിച്ചിട്ടുണ്ടെങ്കിൽ അതൊട്ടും വയർ ചെയ്യുക. അങ്ങനെ ഗേജ് കൂടിയതുകൊണ്ടോ അല്ലെങ്കിൽ ഏതെങ്കിലും സോക്കറ്റിൻ്റെ ആംബിയർ കൂടിയതുകൊണ്ടോ നമ്മളെ കൺസംഷൻ ഒരിക്കലും കൂടില്ല. അപ്പോൾ നമുക്ക് അടുത്ത ക്ലാസ്സിൽ കാര്യം പിന്നീട് കാണാം. ഇത് നിങ്ങൾക്ക് ഉപകാരപ്പെടുന്നു വിശ്വസിക്കുന്നു. അടുത്ത ഒരു സീലിംഗ് ഫാൻ ഫുൾ വൈൻഡ് ചെയ്യുന്ന വീഡിയോ ഇടാം. ഇന്ന് ഇതിൻ്റെ പ്രായി കഴിഞ്ഞാൽ അത് ലെങ്ത് ആവുന്നതുകൊണ്ടാണ്. അപ്പോൾ ഇത് നിങ്ങൾക്ക് ഉപകാരപ്പെടുന്നു ചോദിക്കുന്നു. അടുത്ത വീഡിയോയിൽ കാണാം. ഓക്കെ.